ഇതെല്ലാം നടിയെ ആക്രമിച്ച കേസിൽ വലിയ ഒരു സംഭവ വികാസങ്ങൾക്ക് ശേഷം, നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ 7 വർഷത്തെ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ വാദം നീണ്ടു പോകുന്നു. എത്ര നാൾ ഈ സുനിപ്രതിയെ ജയിലിലടയ്ക്കാനാകുമെന്നൊരു ചോദ്യം കൃത്യമായി തന്നെ ഉയർത്തിക്കൊണ്ടാണ് സുപ്രീം കോടതി ഏതായാലും ഈ സുപ്രധാനമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പൾസർ സുനി, നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി നാളെ ജയിൽ മോചിതനാകുമെന്നറിയുന്നു. അലി അക്ബർ ഷാ നൽകും വിവരങ്ങൾ. ഏതായാലും 7.5 വർഷത്തിന് ശേഷം പുറത്തിറങ്ങുന്ന സുനി, ഇനി ആ കേസിൽ ഇത് എത്രത്തോളം, അതായത് ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുമുള്ള നീക്കങ്ങളെ എത്രത്തോളം പ്രതിരോധിക്കും എന്നുള്ളതടക്കം ഏറെ നിർണായകമായൊരു ഘട്ടം കൂടിയാണ്. പ്രതി എന്തായാലും എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ ഈ ജയിൽ മോചിതനാകുന്ന പൾസർ സുനി കൂടുതൽ ശക്തനാണെന്ന് സഹ തടവുകാരൻ പറഞ്ഞിട്ടുണ്ട്, ജിൻസെൻ റിപ്പോർട്ടറിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ജയിലിൽ ഉണ്ടായ ജയിൽ മോചിതനായി കഴിയുമ്പോൾ ആ കേസിൻ്റെ ഒരു ഭാവി നിർണായകമാകുന്നു എന്നുള്ളത് കൂടി തന്നെയാണ് ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി നാളെയാണ് ജയിൽ മോചിതനാകുക എന്നുള്ളൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. 7.5 വർഷത്തിന് ശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്. അലി, ഇപ്പോൾ ഈ പൾസർ സുനി നാളെയോടുകൂടെ ജയിൽ മോചിതനാകുമെന്നറിയുന്നു. ഏതായാലും നിർണായകമായ ഒരു ഉത്തരവ് തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായിരിക്കുന്നു. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് അലി? തുളസി, ഈ പറഞ്ഞതുപോലെ ഈ കേരളത്തെ നടുക്കിയ സംഭവമായിരുന്നു ഈ നടി ആക്രമിക്കപ്പെട്ട ഈ സംഭവം എന്ന് പറയുന്നത്. അതിൻ്റെ 7.5 വർഷത്തിനിപ്പുറമാണ് കേസിലെ പ്രതിയായ പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുന്നത്. ഈ 7.5 വർഷത്തിനിടയ്ക്ക് 10-ൽ അധികം തവണയാണ് ഹൈക്കോടതിയിൽ ഈ ജാമ്യാപേക്ഷയുമായി സുനി സമീപിച്ചത്. 3 തവണ സുപ്രീം കോടതിയെയും ജാമ്യാപേക്ഷയുമായി സമീപിക്കുന്നു. തുടർച്ചയായി ഇത്തരത്തിൽ ജാമ്യഹർജി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതി പിഴ ചുമത്തുന്ന സാഹചര്യം ഉൾപ്പെടെ സുനിക്കെതിരെ ഉണ്ടായിരുന്നു. ഈ സമയത്തിനിടയ്ക്ക് കാണേണ്ട പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ ഏറ്റവും നിർണായകമായ ഈ ഒരു വീഡിയോ, ഈ മെമ്മറി കാർഡ് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ഇതിലെ ദൃശ്യങ്ങൾ അനധികൃതമായി പരിശോധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അതിജീവിത സമർപ്പിച്ച ഹർജി ഉൾപ്പെടെ ഹൈക്കോടതിയിൽ നിൽക്കുന്ന സമയമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ അവസാന വഴിത്തിരിവുകളിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഈ പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. ഈ അനന്തമായി ഇത്തരത്തിൽ ഈ അന്തിമവിധി നീണ്ടുപോകുന്ന ഘട്ടത്തിൽ വീണ്ടും ജയിലിലിടാൻ സാധിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് ഈ കേസിലെ പ്രധാന സാക്ഷിയായിട്ടുള്ള ജിൻസൺ ഇന്നലെ റിപ്പോർട്ട് ടിവിക്ക് തന്നെ നൽകിയ ടെലിബൈറ്റിൽ പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ഈ പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ച ശേഷം ഇനിയാണ് ഇതിൽ അതീവ നിർണായകമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുള്ളത്. പോലീസ് വളരെ ജാഗ്രത പാലിക്കേണ്ട സമയവും ഉള്ളത്. കേസിലെ 8-ാം പ്രതിയായ ദിലീപിൻ്റെ ഉദ്ദേശം ഇനിയാണ് നടക്കാൻ പോകുന്നതെന്നായിരുന്നു അദ്ദേഹം ഇന്നലെ ഈ ടെലിബൈറ്റിൽ സൂചിപ്പിച്ചത്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ സംസ്ഥാന സർക്കാർ ഈ പൾസർ സുനിയുടെ ജാമ്യം നിഷേധിക്കാൻ വേണ്ടി, ജാമ്യം നൽകാതിരിക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമം സുപ്രീം കോടതിയിൽ നടത്തിയിരുന്നു. പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ അത് വലിയ ഗുരുതര പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതിജീവിത അപമാനിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ടാകും. ഈ ദൃശ്യങ്ങൾ പുറത്തു വിടുമെന്ന് കാട്ടി അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉൾപ്പെടെയുണ്ട് എന്ന് സംസ്ഥാനം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതി ഈ പൾസർ സുനിക്ക് ജാമ്യം നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഈ കേസിലെ സാക്ഷിയായ ജിൻസൺ ഉൾപ്പെടെ പറഞ്ഞ കാര്യവും അതുതന്നെയാണ്. സ്വാഭാവികമായും പൾസർ സുനി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ അതിജീവിതയ്ക്ക് നേരെ പല തരത്തിലുള്ള ഭീഷണിക്കുള്ള സാധ്യതയുണ്ട്. ഈ ദൃശ്യങ്ങൾ കാട്ടി ഇത് പുറത്തുവിടുമെന്ന് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടുള്ള ഭീഷണിക്കുൾപ്പെടെ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ 7.5 വർഷങ്ങൾക്ക് ഇപ്പുറം പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുമ്പോൾ ഇനി ഈ കേസിൻ്റെ മുന്നോട്ട് പോക്ക്, കേസിൻ്റെ നാൾവഴികൾ ഇനി മുന്നോട്ട് എങ്ങനെയാകുമെന്നത് അതീവ നിർണായകമാണ്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്, അനധികൃതമായി ഈ കോടതിയിലിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യം ഉൾപ്പെടെ ഈ കേസിലുണ്ടായ സാഹചര്യം നമ്മൾ കണ്ടതാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ ഇനി എന്ത് എന്നത് വളരെ നിർണായകമായ കാര്യമാണ് ശ്രുതി. തീർച്ചയായിട്ടും അത് തന്നെയാണ് അലി, ഏറ്റവും നിർണായകമാകുന്നു എന്നുള്ളത്. ഈ പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ ഇനി അടുത്ത ഘട്ടം എന്ത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതിലിപ്പോൾ അലി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ജിൻസൺ, അതായത് സഹ തടവുകാരനായ ജിൻസൺ പറഞ്ഞിട്ടുള്ള കാര്യം അതിലേറ്റവും പ്രസക്തമായിട്ടുള്ളതാണ്. ഇനി പുറത്തിറങ്ങുന്ന, ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന പൾസർ സുനി അത്രയും ശക്തനാണ്, എന്ത് സംഭവിക്കുമെന്നുള്ളത്, എന്താണ് ഇനി ഇതിലൊരു, ഇനിയിപ്പോൾ നാളെ എപ്പോഴായിരിക്കും ജയിൽ മോചിതനാകുന്ന, അടക്കമുള്ള കാര്യങ്ങൾ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ശ്രുതി, ഈ ഘട്ടത്തിൽ പൾസർ സുനി നാളെ ജയിൽ മോചിതനായി പുറത്തിറങ്ങും, ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ ഇനി അങ്ങോട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത്രയും ഒരു ഗുരുതരാവസ്ഥയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും അടിയന്തര പ്രാധാന്യമുള്ളൊരു ഘട്ടത്തിൽ ഈ കേസ് എത്തി നിൽക്കുമ്പോൾ പൾസർ സുനി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരമൊരു ഘട്ടത്തിൽ ഇനി ഏത് നിലയിലാകും കേസിൻ്റെ മുന്നോട്ടുള്ള നടത്തിപ്പിനെ, മുന്നോട്ടുള്ള പോക്കിനെ ഇത് ബാധിക്കുക എന്നത് തീർച്ചയായും അതീവ നിർണായകമായ കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ഇന്നലെ ജിൻസൺ ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ സംസ്ഥാനം ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ
അറിയിച്ച കാര്യവും അത് തന്നെയാണ്. ഇത്രയും നിർണായകമായ ഒരു ഘട്ടത്തിൽ പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കരുത് എന്ന നിലപാടിൽ ഉറച്ചു തന്നെയായിരുന്നു സംസ്ഥാനം സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ അനന്തമായി ഈ കേസ് നീണ്ടുപോകുന്നൊരു സാഹചര്യത്തിൽ ഇനി എത്ര നാളെന്നൊരു ഉറപ്പില്ലാതെ ഇങ്ങനെ ജയിലിൽ തുടരാൻ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് കാട്ടിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ പൾസർ സുനിക്ക് ജാമ്യം നൽകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നാളെ പൾസർ സുനി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങും എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം ഇന്നലെ നമ്മൾ പൾസർ സുനിയുടെ അമ്മയുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നതും അതീവ നിർണായകമായ പല കാര്യങ്ങളും തൻ്റെ മകന് പറയാനുണ്ട്. ഈ ഇനി സ്വാഭാവികമായി മകൻ എത്തിയ ശേഷം അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വരും. ജീവന് ഭീഷണി ഉൾപ്പെടെയുള്ള സാഹചര്യം ഉണ്ടെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് ഇന്നലെ റിപ്പോർട്ടർ ടിവിയോട് സംസാരിച്ചപ്പോൾ പൾസർ സുനിയുടെ അമ്മ സൂചിപ്പിച്ചിട്ടുള്ളതും. എന്തായാലും അതിജീവിതയ്ക്ക് നേരെ ഏതെങ്കിലും നിലയിലുള്ള ഒരു അതിക്രമം, ഒരു ഭീഷണി, അത്തരത്തിലുള്ളൊരു നീക്കം പൾസർ സുനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നതാണ് സംസ്ഥാനം ഉൾപ്പെടെ മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമാകുന്ന, ഇനി മുന്നോട്ടുള്ള പൾസർ സുനി പുറത്തിറങ്ങി കഴിയുമ്പോൾ അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുമോ എന്നത് അതീവ നിർണായകം തന്നെയാണ്. എന്തായാലും നാളെ ഈ ജാമ്യ വ്യവസ്ഥയിൽ പൾസർ സുനി പുറത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സമയം കൃത്യമായി ഈ ഘട്ടത്തിൽ ലഭ്യമല്ലെങ്കിലും നാളെ പൾസർ സുനി പുറത്തിറങ്ങുമെന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ശ്രുതി. ഓക്കെ, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി നാളെ ജയിൽ മോചിതനാകും എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.